എല്ലാവർക്കും നമസ്കാരമുണ്ട്. ദീപാസ് എജ്യൂക്കേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ 4 മണിക്ക് കഴിക്കാൻ കൊടുക്കാനും സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാനും ഒക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ ടേസ്റ്റി, എളുപ്പം നമുക്ക് ഉണ്ടാക്കാനും പറ്റും. തീരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അങ്ങനെ ഒരു റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ റെസിപ്പി ഒക്കെ ഒന്ന് പരിചയപ്പെടാം. കേട്ടല്ലോ. അപ്പൊ ഞാൻ ഈ ഡിഷിന് ഇട്ടിരിക്കുന്ന പേര് പഞ്ചാരക്കുട്ടൻ എന്നാണ്. അതുപോലൊക്കെ നല്ല മധുരമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞ ഏറെ ഇഷ്ടപ്പെടുവാണ്. അന്നേരം ഞാൻ ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഏത് പേര് വേണേലും ഇട്ട് വിളിക്കാം, ഞാൻ ഇട്ടിരിക്കുന്നത് പഞ്ചാരക്കുട്ടൻ എന്നാണ്. അപ്പോൾ 1/2 കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 സ്പൂണ് ചെറുജീരകം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ളാണ് ചേർത്തിരിക്കുന്നത്. അത് ഒരു 1/4 സ്പൂൺ നമ്മുടെ മൈദയുടെ അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. അങ്ങും ഇങ്ങനെയൊക്കെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ കണ്ടാൽ മതി, ആ പരുവത്തിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ആ ബേക്കിംഗ് സോഡ ഒന്ന് മിക്സ് ആകണമല്ലോ ഈ പൊടിയിൽ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ മൈദയ്ക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പ്, കാരണം മധുരം നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഉപ്പ് കുറച്ച് മതി കേട്ടോ. ഇപ്പൊ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സാധാ നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കാരണം ഈ ചപ്പാത്തി മാവൊക്കെ ഉണ്ടല്ലോ, ആ പരുവത്തിന് നമ്മൾ ഇതിനെ കുഴച്ചെടുക്കുകയാണെ. ഇപ്പൊ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത്, കാരണം ഇത് നന്നായിട്ട് ആ ബേക്കിംഗ് സോഡയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടി നമ്മൾ ഒന്ന് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവം കുഴച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. കണ്ടില്ലേ, ഈ പരുവത്തിന് കുഴച്ചെടുത്തു. ഒരു 6 ബോളാക്കാൻ എനിക്ക് കിട്ടും ഈ 1/2 കിലോ മാവ്. അതുപോലെ 6 ബോളായിട്ട് ഞാൻ പരത്തിയെടുക്കുകയാണ്. കണ്ടല്ലേ, ഇച്ചിരി വലിപ്പമുള്ള ബോളായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഇതിനെ നന്നായിട്ട് മൈദപ്പൊടി തന്നെ ഇട്ട് ഞാൻ പരത്തിയെടുക്കണം. കാരണം ഇത് ലെയറായിട്ട് ഞാൻ ചുരുട്ടിയെടുക്കുന്നത്, അന്നേരം മൈദപ്പൊടി മുക്കി തന്നെ ഇത് പരത്തിയെടുക്കുമ്പോൾ അകമെല്ലാം നന്നായിട്ട് മൂക്കും. അതിനു വേണ്ടിയാണ് ഞാൻ മൈദപ്പൊടി ഇട്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ലെയർ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കിതിനെ അകമൊന്നും മൊരിയത്തില്ല. കണ്ടല്ലോ, ഇപ്പൊ നന്നായിട്ട് ഞാൻ ഇപ്പം കണ്ടല്ലോ പരത്തി കഴിഞ്ഞിട്ട് മൈദപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് തൂകിയിട്ട് നമ്മൾ കൈ കൊണ്ട് അതിനെ തൂത്ത് കളയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അകത്തെ ലെയർ ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ അത് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ കന്നിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് ചുരുട്ടിയെടുക്കണേ. കണ്ടല്ലോ, ചുരുട്ടിയെടുത്തിട്ട് ഇത് വേണമെന്നുള്ളവരെ ഫുള്ളായിട്ടും ചുരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ പാതി നമ്മൾ കട്ട് ചെയ്തിട്ടും ചുരുട്ടിയെടുക്കാം. കാരണം എന്താന്ന് വെച്ചാൽ പാതി കട്ട് ചെയ്തിട്ടാകുമ്പോൾ കനം കുറയും, നന്നായിട്ട് ഇത് നമുക്ക് മൂത്തെടുക്കാൻ പറ്റും. എണ്ണയിൽ ഒത്തിരി നേരം ഇട്ടേക്കട്ടെ കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാൻ പകുതിക്കൊന്ന് കട്ട് ചെയ്ത്, വേണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചുരുട്ടിയെടുത്ത് വേണ്ടത് നമുക്ക് ചെയ്യാം കേട്ടോ. കണ്ടില്ല, ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത ലെയർ ഭാഗത്ത് ഒരു ലേശം നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്താന്ന് വെച്ചാൽ ഒന്ന് പുരട്ടി കൊടുക്കണം. കാരണം എന്താന്ന് വെച്ചാൽ അത് ഒട്ടിപ്പിടിച്ചിരിക്കണം. മൈദപ്പൊടിയും ആ ഓയിലൂടെ ചേരുമ്പോഴത്തേന് ആ ഭാഗം ഇളകിപ്പോകാതെ നമുക്ക് ഒട്ടിക്കിട്ടും കേട്ടോ. അല്ല, ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ ചുരുട്ടിയെടുക്കണേ. ഒന്നുകൂടെ കണ്ടല്ലേ, ഇങ്ങനെ ഒന്നുകൂടെ ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മളൊരു കത്തിയോ അല്ലെങ്കിൽ ഇത് ഉണക്ക് പിസ്സ കട്ടറോ വെച്ചിട്ട് നമ്മൾ ഇത് ഉണക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ചാൽ മതി, എല്ലാം കട്ടായി കിട്ടും കേട്ടോ. കാരണം അന്നേരം അതിന്റെ ഉള്ളുഭാഗം കണ്ടല്ലോ ഓരോ ലെയറായി കിട്ടും. അന്നേരം നന്നായിട്ട് ഇത് ഉള്ളു വരെ മൂത്ത് കിട്ടും കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചുരുട്ടി എടുത്തതിന് ശേഷം കട്ട് ചെയ്യാൻ പറഞ്ഞു. ചെറിയ ക്യൂബായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ തിക്നെസ് കൂടുകയും ചെയ്യല്ലേ, കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മൂക്കാൻ ബുദ്ധിമുട്ട് വരും. കണ്ടല്ലോ, ഈ പരുവത്തിനെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മൈദാപ്പൊടി മുക്കിയിട്ടുള്ളതായത് കാരണം ഇത് ഒന്നിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. കണ്ടല്ലോ, എല്ലാത്തിന്റെ ആ ലെയർ നന്നായിട്ട് നമുക്ക് മനസ്സിലാകാൻ പറ്റും. അന്നേരം നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് കിട്ടും നമുക്ക് കേട്ടോ. ഇപ്പൊ ഞാൻ എല്ലാം ചുരുട്ടിയെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മൈദാപ്പൊടി ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. അന്നേരം ഒന്നിലൊന്ന് പിടിക്കാതെ കിടക്കും. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ വേണേലും വറക്കാം, പക്ഷെ ഒന്നുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നി സൺഫ്ലവർ ഓയിലിലെ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ കണ്ടോ, ഞാനിത് ഓരോന്നായിട്ട് അങ്ങോട്ട് പിറക്കിയെടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനി ഒരു 2-3 മിനിറ്റ് മതി ഇത് മൂത്ത് കിട്ടാൻ വേണ്ടി നന്നായിട്ട്. കാരണം കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ ഒത്തിരി മൂപ്പിക്കണ്ട, അവർക്ക് ഒത്തിരി തന്നെ മൂപ്പിക്കാതെ കഴിക്കാൻ പറ്റും. ഇച്ചിരി മുതിർന്നവർക്കാണ് നല്ല കടുമുടാന്നാകുന്ന പരുവം വരെ മൂപ്പിച്ചെടുക്കാം. അത് നമ്മൾ ഒരെണ്ണം കോരി ഒന്ന് നോക്കിയാൽ മതി, ഏത് പരുവമാണ് നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ ആ പരുവത്തിന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ആദ്യത്തെ ഒരെണ്ണം മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി മൂപ്പ് കുറച്ചും രണ്ടാമത്തേത് മൂപ്പ് കൂട്ടിയുമാണ് എടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, 2 സെറ്റ് ഞാനിപ്പം വറുത്തെടുത്തിരിക്കുകയാണ്. ആവശ്യത്തിന് ഒരു 2 ദിവസം കഴിക്കാനുള്ള സ്നാക്സ് അവർക്ക് കിട്ടി.
ഇനിയിപ്പൊ നമ്മൾ അവനെ പഞ്ചാരക്കുട്ടനാക്കാൻ പോവാന്നേ. അതുകൊണ്ട് ഞാൻ ഇവന് പഞ്ചാരക്കുട്ടൻ എന്ന് പേരിട്ടത്. ഇനിയിപ്പം കണ്ടല്ലോ, ഒരു 1/4 കിലോ പഞ്ചസാര, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണിനാണെങ്കില് ഒരു 8 സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ടു. ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഒരു അര ബൗളോ അര ഗ്ലാസോ വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് നമുക്ക് തിളപ്പിക്കണം. കണ്ടോ, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാനൊരു 3 ഏലക്ക നന്നായിട്ട് പൊടിച്ചിട്ട് അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പൊടിച്ച ഏലക്ക കേട്ടോ, അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഇതങ്ങോട്ടൊന്ന് നന്നായിട്ട് നല്ല കൊമളകളൊക്കെ, വലിയ കൊമളകളൊക്കെ വന്ന് ആ അര ഗ്ലാസ് വെള്ളം ചേർത്ത് പാടെ പറ്റി ആ പരുവാകണം. കാരണം ഒരു ഒട്ട് പരുവമേ ആകാവൂ, നൂൽ പരുവാകല്. നൂൽ പരുവായി കഴിഞ്ഞാല് ഇത് എല്ലാം കൂടെ ഒട്ടിപ്പോവും. ഒട്ട് പരുവം മാത്രമേ നമ്മുടെ പഞ്ചസാരയാകാവൂ. കാരണം 1 ലെയർ നൂല് പോണക്കോ അല്ലെ നൂൽ പരുവോ ആകല്ല. അതെല്ലാരും ശ്രദ്ധിച്ചോണം. കണ്ടല്ലോ, ഇത്രയും പറ്റി വല്ല വലിയ കൊമളകളൊക്കെ ആയി ആ വെള്ളം എല്ലാം പറ്റി പഞ്ചസാര സിറപ്പ് മാത്രമായപ്പം കണ്ടല്ലോ, ഇതിനെ അങ്ങോട്ട് ഇട്ടിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇട്ട് അങ്ങോട്ട് ഇളക്കണം. എല്ലാത്തിലും അങ്ങ് പിടിക്കുന്ന പരുവത്തിന് 10 മിനിറ്റോളം നമ്മളൊന്ന് ക്ഷമിക്കണം. കാരണം ഒന്ന് തണുക്കാൻ വേണ്ടി. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കണം, എന്തോ ടേസ്റ്റാന്നറിയോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കെല്ലാം ഇഷ്ടപ്പെടും. അമ്മുവും ദേവനുമാണേല് ഇതിന്റെ ടേസ്റ്റ് കണ്ടിട്ട് പിറക്കി കഴിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ 2 ദിവസത്തേനാണ് തയ്യാറാക്കിയത്, പക്ഷെ അവർ ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്ന ലക്ഷണമാണ്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൈദയുടെ ഒരു സ്നാക്സ് ആണ്. അപ്പോൾ ഈ പഞ്ചാരക്കുട്ടനെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലൊക്കെ പെട്ടെന്ന് നമുക്ക് മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന കുറെ റെസിപ്പി എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം ഞാൻ എല്ലാവർക്കും ഇട്ടുതരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.